ആഘോഷമാവുകയായി. പ്രസിദ്ധമാകുന്ന കൊല്ലം പൂരത്തിന്റെ ഭാഗമായിട്ടുള്ള കൊല്ലം ആശ്രാമം ശ്രീകൃഷ്ണസ്വാമിയുടെ തിരുസന്നിധിയിൽ ഒരുങ്ങുന്ന ആനയൂട്ടിന് നേരം കുറിക്കുകയായി. ഈ പുണ്യഭൂമിയിൽ വന്നു ചേർന്നിരിക്കുന്ന മുഴുവൻ ഭക്തമാനസങ്ങൾക്കും ആഘോഷപ്രേമികൾക്കും ആനപ്രേമികൾക്കും മുഴുവൻ സജ്ജനങ്ങൾക്കും ഈ ആനയൂട്ടിലേക്ക് സ്വാഗതം സ്വാഗതം സുസ്വാഗതം. അതെ, ഈ പുണ്യഭൂമിയിലേക്ക് ഇതാ ആദ്യമായി പദം വെച്ച് ഭഗവാന്റെ പടിക്കെട്ടിറങ്ങി വരികയാണവൻ. എങ്ങുമെന്നും നാരായണ മന്ത്രങ്ങളും പ്രാർത്ഥനകളും നിറയുന്ന നേരത്ത് പേരുകേട്ട കൊല്ലം പൂരം കൂടുവാനിത അങ്ങ് തെക്കു നിന്നും കടന്നു വരുന്ന ഒരു വീരഗജരാജൻ. മാറ്റുകൂട്ടി മറ്റൊരു അഴകായി നിറയുവാൻ കൊല്ലം നാട്ടിൽ നിന്നും കടന്നു വരുന്നു മറ്റൊരു ഗജ സൗന്ദര്യം. ആന കേരളത്തിൽ പുതുചരിത്രം രചിക്കുന്ന ആമ്പാടി ഗ്രൂപ്പിന്റെ സിന്ദൂര സൗന്ദര്യം ഗജകേസരി ആമ്പാടി മാധവൻ കുട്ടി. മാറ്റുകൂട്ടി മറ്റൊരു അഴകായി നിറയുവാൻ കൊല്ലം നാട്ടിൽ നിന്നും കടന്നു വരുന്നു മറ്റൊരു ഗജ സൗന്ദര്യം. ആന കേരളത്തിൽ പുതുചരിത്രം രചിക്കുന്ന ആമ്പാടി ഗ്രൂപ്പിന്റെ സിന്ദൂര സൗന്ദര്യം. നാടായ നാടെല്ലാം ഗജവസന്തം വിരിയിക്കുവാൻ ദേശിക നാടിന്റെ പടിത്തട്ടിൽ നിന്നും കടന്നു വന്ന ഗജരാജൻ. വമ്പുള്ള കൊമ്പന്മാർ വേറെയും നിറഞ്ഞു നിൽക്കുന്ന ആമ്പാടി ഗ്രൂപ്പിന്റെ മാനസപുത്രൻ. അഴകുകൊണ്ട് ചരിത്രം രചിക്കുവാനും ആണത്വം കൊണ്ട് രാജാവാകുവാനും കടന്നു വരുന്നവൻ ഗജരാജ കേസരി ആമ്പാടി മാധവൻ കുട്ടി. അതെ, ഇവൻ ചന്തവും അതിനകത്ത് അംഗസൗന്ദര്യവും ഒന്ന് ചേർന്ന് വരുമെന്ന കൊമ്പനാണ്. ആനലോകത്തിന്റെ മഹിമയിലേക്ക് കുതിക്കുന്ന അക്ഷരം തരാത്ത ഗജവാഗ്ദാനം. സൂര്യനെയും വെല്ലുവിളിച്ച് താരമായി ഉയർന്ന യുഗപുരുഷ നാമധേയൻ. പ്രതിബന്ധങ്ങളുടെ ഗജനിരയിൽ നിന്നും പ്രതിഭാസമായി ഉയർന്ന ഇതിഹാസം ഗജരാജ കേസരി ആമ്പാടി മാധവൻ കുട്ടിക്കും സാരഥിമാർഗം ആശ്രാമം ആനയൂട്ടിലേക്ക് സ്വാഗതം സുസ്വാഗതം. പൂരാവേശം പൂരപ്രേമികളുടെ മനസ്സിൽ മറ്റൊരു വസന്തമായി നിറയുമ്പോൾ ഇതാ സുദിനത്തിന് മാറ്റം കൂട്ടിക്കൊണ്ടിതാ ഈ മണ്ണിലേക്ക് കടന്നു വരികയാണവൻ. ദക്ഷിണ മലയാളത്തിന്റെ മണിത്തട്ടിൽ ആവേശത്തിന്റെ പ്രതിരൂപം തീർക്കുന്ന വീരപ്രജാപതി. തെക്കിന്റെ മണിത്തട്ടിൽ ആവേശത്തിന്റെ പൊൻപൂരം കൂടുവാൻ കടന്നു വരുന്ന മറ്റൊരു താരനായകൻ ഗജരാജൻ ആമ്പാടി മഹാദേവൻ. അതെ, കൊല്ലം നാടിന്റെ മണ്ണിൽ എണ്ണം പറഞ്ഞ ചന്തങ്ങൾ ആവേശം പ്രഭവിടർത്തി നിൽക്കുന്ന പുത്തൻകുളം മണ്ണിലെ മറ്റൊരു താരനായകൻ. പുത്തൻകുളത്തിന്റെ മണ്ണിൽ നിന്നും ആന കേരളത്തിന്റെ അഭിമാനത്തിന്റെ വസന്തം പകരുവാൻ അവതരിക്കുന്ന താരപ്രജാപതി. ലക്ഷോപലക്ഷം മാനസങ്ങളിൽ ആവേശമായി മാറുന്ന വിശ്വപ്രസിദ്ധമായ കൊല്ലം പൂരം കൂടുവാൻ ഇതാ വന്നു ചേരുന്നു. സാരഥി വടക്കൻ ബിനുവിന്റെ കൈയും പിടിച്ചുകൊണ്ട് പുത്തൻകുളം മോളി നിവാസ് ആമ്പാടി മഹാദേവൻ. അതെ, ഇവൻ താരങ്ങൾക്കിടയിൽ തന്റെ പേരുകൊണ്ട് പ്രകമ്പനം സൃഷ്ടിക്കാൻ പോകുന്ന വീരനായകൻ കടന്നു വരികയാണവൻ.
ഒരുങ്ങി നിൽക്കുന്ന താളവും താളമേളങ്ങളും അണിനിരക്കുന്ന കൊല്ലം പൂരമൊരുക്കുന്ന ഈ മണ്ണിൽ ആനയൂട്ടിന്റെ വിസ്മയ ചാരുതയിലേക്ക് ഇതാ ആണുങ്ങളിൽ ആണായി ആനകളിൽ ആനയായി പുത്തൻകുളത്തെ താരമായി തീർന്ന വില്ലാളി വീരൻ കടന്നു വരുന്നു. ഗജകേസരി പുത്തൻകുളം മോഹനകൃഷ്ണൻ. നിരവധി വീരന്മാർ അരങ്ങുവാഴുന്ന ആന കേരളത്തിൽ എണ്ണം പറഞ്ഞ സൗന്ദര്യമായി തീർന്നവൻ. പഴയ വേഷങ്ങൾ പലതും അടിച്ചു വെച്ച പ്രൗഢിയുള്ള സിംഹാസനം കയറിയ ഗജദുർഗി വടക്കൻ നാടുകൾ കണ്ടു മോഹിച്ചു വരവേൽക്കുവാൻ കാത്തിരിക്കുന്ന തെക്കിന്റെ ഗജരാജ സൗകുമാര്യമീത ആന കേരളത്തിന്റെ അമരക്കാരനായി ആന കേരളത്തിന്റെ ഏതാവശ്യത്തിനും എന്നും മുന്നിലുള്ള പുത്തൻകുളം നാടിന്റെ കുമ്പനാണ് പുത്തൻകുളം മോഹനകൃഷ്ണൻ കടന്നു വരുന്നു. വരികയാണ് കൊല്ലം പൂരം ഗംഗേമമാക്കുവാൻ കൊല്ലത്തെ മണ്ണിനാന ചൂല് പകർന്നു കൊടുത്ത പുത്തൻകുളത്തിന്റെ കൊമ്പൻ. കൊല്ലം പൂരം കൂടുവാൻ കടന്നു വരുന്ന മറ്റൊരു സഖ്യ സൗന്ദര്യം, വേറിട്ടഴകിന്റെ ഗജരൂപം. പുത്തൻകുളം മോഹനകൃഷ്ണനും സാരഥിമാർക്കും ഈ പുണ്യഭൂമിയിലേക്ക് സ്വാഗതം, സുസ്വാഗതം. ആളും അരങ്ങും ഒരുങ്ങി നിൽക്കുന്ന ഉണ്ണിക്കണ്ണന്റെ മണ്ണിലിതാ ഉത്സവാഘോഷങ്ങൾക്ക് നിറം പകർന്ന ഗജവീരന്മാർ നിരനിരക്കുമ്പോൾ ശ്രീ ഭൂതനാഥൻ കാവൽ നിൽക്കുന്ന മണ്ണിലും വിജയഭേരി മുഴക്കിയ ഗജകേസരി തടത്താവുള്ള മണികണ്ഠന്റെ വരവ് ആരവങ്ങൾ കകമ്പടിയാക്കി രാജാക്കന്മാർ പിറന്ന ഉത്തര ഭാരത മണ്ണിൽ നിന്നും മാതംഗ മലയാളത്തിന്റെ തെക്കൻ മണ്ണിനായി അവതാരമെടുത്തവൻ. വടക്കു പിറന്നവരുടെ വരവിനാൽ കീർത്തിയാർജിച്ച ഈ മണ്ണിലേക്ക് ഇതാ കടന്നു വരുന്ന ഗജശ്രേഷ്ഠൻ. താരമാകാൻ തരംഗമാകാൻ ആനയെ അറിയുന്നവരുടെ മുന്നിൽ ആനയായി നിന്ന് വളർന്നവൻ ഗജകേസരി തടത്താവുള്ള മണികണ്ഠൻ. ഓഡിറ്റോറിയത്തിൽ നിൽക്കുന്ന ഭക്തജനങ്ങൾ ഓഡിറ്റോറിയത്തിൽ നിന്നും പുറത്തു നിന്ന് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആനകളെ നിരത്തി നിർത്താൻ ഉള്ളതിനാൽ ഓഡിറ്റോറിയത്തിനകത്ത് നിൽക്കുന്ന ആളുകൾ അവിടെ നിന്നും ആളുകൾക്ക് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആയിരം ആയിരം സൂര്യന്മാരുടെ പ്രഭ ഈ മണ്ണിൽ പ്രതിഫലിപ്പിക്കുന്ന പുണ്യഭൂമിയിലേക്ക് ഇതാ തെക്കൻ നാടിന്റെ മോഹന സുന്ദര വാഗ്ദാനം താനെന്ന് വടക്കൻ മണ്ണിലടക്കം തെളിയിച്ച ചരിത്രമുള്ളവൻ കടന്നു വരികയാണ്. പല മണ്ണിലും പതിവുകാരനായും ചില മണ്ണിൽ പുതുമുഖമായും അവതരിക്കുവാൻ മടിയില്ലാത്ത മാതംഗ ശ്രീമാൻ തടത്താവള മണികണ്ഠനും സാരഥിമാർക്കും ഈ ആനയൂട്ടിലേക്ക് സ്വാഗതം, സുസ്വാഗതം. ആനകൾ, ആളുകൾ, ആയിരങ്ങൾ നിറയുന്ന മണ്ണിലേക്ക് ആവേശം നിറച്ചുകൊണ്ടിതാ ഒരു യുവരാജാവ് കൂടെ രംഗപ്രവേശനം ചെയ്യുന്നു. കിരീടം വെച്ചവർ അടക്കി വാഴുന്ന മണ്ണിലേക്ക് നാളെയുടെ കിരീടം ചൂടുവാൻ അണിഞ്ഞൊരുങ്ങുന്ന വീരന്റെ വരവ്, പുത്തൻകുളത്തെ താരത്തിന്റെ വരവ്. എണ്ണം പറഞ്ഞ ഒരു പിടി ഗജതാരങ്ങളെ മലയാളത്തം പഠിപ്പിക്കുന്ന പുത്തൻകുളത്തിന്റെ ഇന്നത്തെ തലയെടുപ്പായിട്ടിതാ വരുന്നൊരു ഇളമുറ തമ്പുരാൻ. മത്സരം കൊണ്ടളന്നാൽ മലയാളക്കരയുടെ കിരീടം വെച്ച യുവരാജാവായി മാറേണ്ടുന്ന മാതംഗ യൗവനം ഗജരാജകുമാരൻ പുത്തൻകുളം അനന്തകൃഷ്ണൻ. വരികയാണ് ഗജരാജചന്ദ്രത്തിന്റെ സകല മൂർത്തി ഭാവങ്ങളും തന്നിലേക്ക് ആവാഹിച്ച യുവരാജകുമാരൻ വരികയാണ്. പോരാളികൾക്ക് പരവതാനി ഒരുങ്ങുന്ന മണ്ണിലെല്ലാം പതിവുകാരനായി നിറനിറയുന്നവൻ വരികയാണ്. മുന്നിൽ വരുന്നവരുടെ മനസ്സ് കീഴടക്കി പൊന്നരങ്ങുകൊണ്ട് തികഞ്ഞ യുവരാജാവ്. അതെ, പുത്തൻകുളത്തെ നാമം കൂടെ കൂട്ടി അഴകു നിറയ്ക്കുന്ന യുവവജ്രായുധം ഗജരാജകുമാരൻ പുത്തൻകുളം അനന്തകൃഷ്ണനും സാരഥിമാർക്കും കൊല്ലം ആശ്രമ
സ്വാഗതം. ദക്ഷിണ മലയാളത്തിന്റെ മടിത്തട്ടിൽ പേരും പെരുമയും വാരോളം ഉയർത്തിക്കൊണ്ട് പൂരാവേശം നിറയുവാൻ ഈ മണ്ണൊരുങ്ങുമ്പോൾ ഇതാ കടന്നു വരികയാണ് ഒരു താരനായകൻ. ഏതു വേദിയിലും തിളക്കമുള്ള താരമായി മാറുവാൻ ആകാര സൗന്ദര്യം വരമായി കിട്ടിയ ആളൊരുങ്ങൻ കടന്നു വരികയാണവൻ. ഗജരാജൻ വേണാട് നീലകണ്ഠൻ. ആവേശത്തിന്റെ തീരാസാഗരം അണിനിരക്കുന്ന കൊല്ലം പൂരത്തിന് ആരംഭം തീർക്കുവാൻ എഴുന്നള്ളി വരികയാണവൻ. തെക്കിന്റെ രാജഭൂമിയിൽ നിന്നും ആന കേരളത്തിന് വരമായി കിട്ടിയ മറ്റൊരു അവതാര പിറവി. കറുകറുത്ത കാർവർണ്ണം കൊണ്ട് ആന കേരളത്തിൽ താരമായി വരുന്നവൻ. വീണ്ടെടുത്ത കൊമ്പുകളുടെ വെൺമേഘകാന്തിയുമായി സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്ന ഗജതിലകം. തികവാർന്ന വേദികളിൽ എഴുന്നള്ളി നിന്ന് തന്റെ ആകാര സൗന്ദര്യം എന്തെന്ന് കാണിച്ചു കൊടുത്തവൻ. ഏറ്റെടുത്ത വേദികളിലെല്ലാം ഏറ്റവും മികച്ച താരമായി മാറുവാൻ തനതായ സൗന്ദര്യം വരമായി കിട്ടിയ ആളൊരുങ്ങനിത ഈ മണ്ണിൽ ചരിത്രം കുറിച്ചുകൊണ്ട് എഴുന്നള്ളി വരുന്നു. വെൺമണിയുടെ കൺമണിയായി മാറി ആന കേരളത്തിൽ തന്റെ സ്ഥാനം വെട്ടിപ്പിടിച്ചെടുത്ത വീരനായകൻ കടന്നു വരികയാണവൻ. ഗജരാജൻ വേണാട് നീലകണ്ഠനും സാരഥിമാർഗം ഈ ആനയൂട്ടിലേക്ക് സ്വാഗതം, സുസ്വാഗതം. നേരായ താരമൂല്യങ്ങൾ ചേരുംപടി ചേർന്നപ്പോൾ നവയുഗത്തിൽ താരമായി മാറിയവൻ നവയുഗ കളഭകേസരി പുത്തൻകുളം വിക്രം. അതെ, വരികയാണ് സാരഥി സ്വാബുവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ദേശിംഗ നാടിന്റെ മടിത്തട്ടിൽ ആഘോഷം നിറച്ചുകൊണ്ട് വരികയാണ്. വടക്കൻ മണ്ണിന്റെ മടിത്തട്ടിൽ നിന്നും വരവ് കൊണ്ട് ചരിത്രം കുറിച്ച എണ്ണം പറഞ്ഞ യുവരാജ സൂര്യൻ. താരങ്ങളെ നല്ല തറവാടിത്തമുള്ള മലയാളം പഠിപ്പിച്ചു വളർത്തിയ പുത്തൻകുളത്തിന്റെ വീരപുത്രൻ. പ്രായത്തിന്റെ പെരുമയിൽ നേരായ താരമൂല്യങ്ങൾ ഊട്ടിയുറപ്പിച്ച് കടന്നു വരികയാണവൻ. നവയുഗ കളഭകേസരി പുത്തൻകുളം വിക്രം. അതെ, ഒരു നാടും ഇവിടുത്തെ ജനതയും കാത്തുകാത്തിരിക്കുന്ന നേരത്ത് താരമായി നിൽക്കുവാൻ വലതുകാൽ വെച്ച് കടന്നു വരികയാണവൻ. ചാട്ടുളിയേക്കാൾ വേഗത്തിൽ ആളിപ്പടർന്ന യുവതീഷ്ണതയുടെ വിശ്വരൂപം. ചുവടുറയ്ക്കുന്ന പ്രായത്തിൽ ഉലകമാകെ ആരാധകരെ തീർത്തു നിർത്തുന്ന വീരഗജവസന്തം. താരങ്ങളിലെ താരമായി വളരുവാൻ താരരാജാക്കന്മാർ നിറയുന്ന പുത്തൻകുളത്തു തന്നെ വന്നെത്തിച്ചേർന്ന രാജരാജകുമാരൻ. പോരാട്ട വീഥിയിൽ രാജസൂയത്തിന് കിരീടം ചൂടുവാൻ പുതിയ പാഠങ്ങൾ പഠിച്ചു തീർത്തു വരികയാണവൻ. ചീട്ടുകളും രീതികളും കൊണ്ട് പുതിയ കാലത്തിന്റെ താരമായി വളരുന്ന യുവരാജ പ്രജാപതി. നവയുഗ കളഭകേസരി പുത്തൻകുളം വിക്രത്തിനും സാരഥിമാർഗം 1000 സ്വാഗതം, സുസ്വാഗതം. ആനയൂട്ടിനായ അനവധി ആനകൾ വന്നു നിൽക്കുമ്പോൾ ഇതാ ഈ ആവേശസാഗരത്തിന് മാറ്റുകൂട്ടുവാൻ വരികയാണ്, വന്നു ചേരുകയാണവൻ. എന്തിനും പോകുന്ന ഒരു പിടി മുതലുകൾ ഇന്നും കൊല്ലത്തുണ്ടാകുമെന്ന സത്യത്തിന് ചന്ദ്രം ചാർത്തുന്നവൻ. അതെ, വന്നു ചേരുന്നു. മുകുന്ദനായി വാഴുന്ന ഭഗവാന്റെ മണ്ണിലേക്ക് ആന കേരളത്തിന്റെ ദേവനാരായണ പ്രജാപതി ഗജരാജൻ ചിറക്കര ദേവനാരായണൻ. വമ്പുള്ള കൊമ്പന്മാർ ഇമ്പമോടെ വാഴുന്ന തെക്കൻ കൊല്ലത്തിന്റെ വില്ലാളി വീരൻ. ഏതു വേദിയിലും താരമാകാൻ പോകുന്ന രാജകീയതയെ അലങ്കാരമാക്കുന്ന യുവരാജാവ്. കൊല്ലം പൂരത്തിൽ നിന്നും കൊച്ചിയും കോട്ടയും തുടങ്ങി പൂരം പൂക്കുന്ന തൃശ്ശിവ പേരൂരും വേല വിരിയുന്ന പാലക്കാടുമെല്ലാം താരമാകാൻ ഒരുങ്ങുന്നവൻ. രാജസൂയം ഒരുങ്ങി കാത്തിരിക്കുന്ന വീഥികളിൽ തലപക്കമോടെ നടന്നെടുക്കുന്ന ഗജകേസരീത. തുടക്കം മുതൽ ഒടുക്കം വരെ നിലയ്ക്കാത്ത ആവേശം പകരുവാൻ പോകുന്ന പ്രൗഢിയുള്ള ഗജരാജൻ ചിറക്കര ദേവനാരായണൻ. തൊട്ടുണർത്തിക്കൊണ്ടിതാ ഈ മണ്ണിൽ ആഘോഷത്തിന്റെ മഹിമ വന്നു ചേരുന്ന പുണ്യനാളിൽ ഇവിടേക്ക് വരികയാണവനും.
ദേശിംഗനാടിന്റെ സുന്ദര സൗമ്യ ശ്രേഷ്ഠൻ, എടുത്തു പറയേണ്ടുന്ന അഴകും ഏതു മനസ്സും കീഴടക്കുന്ന സ്വഭാവ മഹിമയുമായി തെക്കൻ നാടിന്റെ മാതംഗ മഹിമയ്ക്ക് തിലകമായി മരുവുന്ന ഗജരാജകേസരി ഐശ്വര്യ ശ്രീമാൻ ഉണ്ണിമങ്ങാട് ഗണപതി. ഈ നാടു കാണാൻ കാത്തിരിക്കുന്ന ആവേശത്തിന്റെ തമ്പുരാൻ കുട്ടി കടന്നു വന്ന പാതയിലെല്ലാം തന്റെ പാദമുദ്രകൾ പതിപ്പിച്ച പ്രൗഢിയുള്ള ഗജതാരകം. ഇവൻ പുത്തൻകുളം ആനപ്പന്തിയിൽ നിന്ന് കേരളത്തിന് ലഭിച്ച മറ്റൊരു വരദാനം. കാണുന്ന മണ്ണിലെല്ലാം ഐശ്വര്യത്തിന്റെ തിരുമുൽ കാഴ്ച തീർക്കുന്ന തികവാർന്ന സൗന്ദര്യം. കടന്നു വരുന്നു സാരഥി സുമേഷ് മങ്ങാടിന്റെ കയ്യും പിടിച്ചുകൊണ്ടവൻ ഐശ്വര്യ ശ്രീമാൻ ഗജലോക സൗമ്യ സുന്ദരൻ ഉണ്ണിമങ്ങാട് ഗണപതി. അതെ, ശാന്തത കൊണ്ടും സൗമ്യത കൊണ്ടും ആരാധകരുടെ മനസ്സ് കീഴടക്കിയ മാതംഗ ശ്രീമാനാണിത്. ആവോള മഴ ഒഴുകുന്ന അനന്യ സൗന്ദര്യവുമായി ആന കേരളത്തിന് കൈവന്ന സൗഭാഗ്യമാണിത്. പൂരങ്ങളുടെ പൂരത്തിന് പാറമേക്കാവ് ഗജനിരയിൽ തിളങ്ങി നിന്ന ചരിത്രമുള്ളവനാണിവൻ. ശാന്തത തന്റെ മുഖമുദ്രയാക്കി പൂരപ്പറമ്പുകൾ അടക്കി ഭരിക്കുന്ന നായകൻ. തെക്കൻ നാട്ടിലെയും വടക്കൻ നാട്ടിലെയും പേരുകേട്ട പൂരപ്പറമ്പുകളിൽ നിറസാന്നിധ്യമായ ആരാധകരുടെ ആവേശം നുകർന്നെടുത്ത ഗണപതി കടന്നു വരികയാണവൻ. ഗജരാജൻ ഉണ്ണിമങ്ങാട് ഗണപതി. കിരണങ്ങൾ ചൊരിഞ്ഞുകൊണ്ട് ദേശിംഗനാടിന് അഭിമാനം ചാർത്തുമ്പോൾ ആനയോട് നിറയും ഈ നേരത്ത് കടന്നു വരികയാണ് തിരുവല്ലയുടെ മണ്ണിൽ നിന്നൊരു താരനായകൻ. ഇതാ ആവേശത്തിന്റെ മറ്റൊരു വസന്തം കൊല്ലം പട്ടണത്തിന് സമ്മാനിക്കുവാൻ കടന്നു വരുന്നു ശ്രീ വല്ലഭദാസൻ, കലിയുഗ സുന്ദര കളഭശ്രേഷ്ഠൻ, ചുരൂർ മഠം രാജശേഖരൻ. വടക്കു പിറന്നവർ അടക്കിവാണ ചരിത്രമുള്ള മലയാള മണ്ണിലേക്ക് കടന്നു വന്ന വീരനായകൻ. അക്ഷരനഗരിയിലേക്ക് വന്നു ചേർന്ന ആണുങ്ങൾ വാണ മീനച്ചിലാറിന്റെ കരയിൽ ആവേശത്തോടെ നിലകൊണ്ടവൻ. ചരിത്രമുറങ്ങുന്ന തിരുവല്ലയ്ക്ക് ചുവട് വച്ചപ്പോൾ ഇരുകയും നീട്ടി സ്വീകരിച്ച തിരുവല്ലാടത്തപ്പന്റെ മാനസപുത്രൻ ഭഗവാന്റെ ജയരാജനോടൊപ്പം ചുവട് വച്ച് തിരുവല്ലയിൽ വരുന്ന മറ്റൊരു മാതംഗ ശ്രീമാൻ ജയചന്ദ്രൻ എന്ന പേരുകേട്ട കൊമ്പൻ നെഞ്ചും വിരിച്ചു നിന്ന തിരുവല്ല ദേശത്തിന്റെ ഇന്നത്തെ മാതംഗ സേനാനി തന്റെ പ്രിയ സാരഥിയെ തെങ്ങണ ബിജുവിന്റെ കൈയും പിടിച്ചുകൊണ്ടിത ആനയൂട്ടിന്റെ ആവേശത്തിലേക്ക് കടന്നു വരികയാണവൻ. ഗജകേസരി ചുരൂർ മഠം രാജശേഖരനും സാരഥിമാർഗം ആനയൂട്ടിലേക്ക് സ്വാഗതം, സുസ്വാഗതം. പേരുകേട്ട കൊമ്പന്മാർ പെരുമയോട് കൂടി വാഴുന്ന കൊല്ലം നാട്ടിൽ കർണാടകാന ചന്ദ്രത്തിന്റെ തികവും മികവും എന്തെന്ന് കാണിച്ചുത പൂരം കൂടുവാൻ കടന്നു വരുന്നു മാതംഗ ശ്രീമാൻ ഗജശ്രീ പാലക്കത്ര അഭിമന്യു. കാലുകുത്തി ഇടങ്ങളെ വരെ പുളകം കൊള്ളിച്ച ഗജരാജൻ, ഒന്നിനൊന്ന് മികച്ച വേദികളിൽ എന്തിനും പോകുന്ന അഴകുമായി അവതാരം കൊള്ളുന്ന ഗജപിറവി. പാലക്കത്ര തറവാടിന്റെ അഭിമാന താരമായി ആന കേരളത്തിൽ നിറനിറയുന്നവൻ. പേരുകേട്ട കൊമ്പന്മാരുടെ പെരുമയ്ക്കും വരവിനും കാരണമായ മണ്ണിലേക്ക് തികവിന്റെ ആനച്ചന്തം കാണിച്ചു കൊടുത്ത് നിലകൊള്ളുന്ന മാതംഗ ശ്രേഷ്ഠൻ ഗജശ്രീ പാലക്കത്ര അഭിമന്യു. ഘോഷങ്ങളും കൂടി ഇരുത്തം വന്ന മുതിർന്ന താരം ഗജരാജൻ പനക്കൽ നീലകണ്ഠൻ. ഒടുക്കം വരെ കീർത്തി കേട്ട ചരിത്രമുള്ള കൊല്ലത്തിന്റെ പൂരഭൂമികളിൽ നിറസാന്നിധ്യമാകുന്നവൻ. പേരുകേട്ട മണ്ണിലെല്ലാം ഇതാ ഈ മണ്ണിലേക്കും ആവേശം കുറിച്ചുകൊണ്ട് കടന്നു വരികയാണവൻ. അതെ, ഗജരാജൻ പനക്കൽ നീലകണ്ഠൻ. തുടക്കം മുതൽ ഒടുക്കം വരെ കീർത്തി കേട്ട ചരിത്രമുള്ള കൊല്ലത്തെ പൂരഭൂമികളുടെ നിറസാന്നിധ്യം. പേരുകേട്ട മണ്ണിലെല്ലാം തിടമ്പാനയായും കൂട്ടാനയായും എഴുന്നള്ളി നിന്നിട്ടുള്ളവൻ. ആരാധകരുടെ കണ്ണിനും മനസ്സിനും കുളിർമയേകുവാൻ വരുന്ന മാതംഗ താരകം ശാന്തസ്വരൂപൻ പനക്കൽ നീലകണ്ഠനും സാരഥിമാർഗം ആശ്രാമമാനയുണ്ടിലേക്ക് 1000 സ്വാഗതം, സുസ്വാഗതം. ആരവത്തിന്റെ പൂരം കൂടുവാൻ കാത്തു നിൽക്കുമ്പോൾ ഇനി ഇതാ ഒരു പൂരപ്രമാണിയുടെ വരവ്. ഇവൻ തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ ഗജമേളയുടെ നായകൻ കടന്നു വരുന്നു. ആനയടി ഗജമേളയുടെ അമരക്കാരൻ, ആനയടി തേവരുടെ ആരോമൽ പുത്രൻ, ഉഗ്ര നരസിംഹപ്രിയൻ, ആനയടി അപ്പു.
ഈ മണ്ണിന്റെ ആരവങ്ങൾക്ക് മറ്റൊരാവിർഭാവം പകരുവാൻ അങ്ങ് തെക്കൻ തട്ടകത്തിൽ നിന്നും വരികയാണവൻ. ആവേശത്തിന്റെ മിഴി തുറക്കുന്ന ആനയടിയുടെ മണ്ണിൽ കൊല്ലം മണ്ണിന്റെ പൂരം കൂടുവാൻ സാരഥി ഹരിപ്പാട് വിജയന്റെ കയ്യും പിടിച്ച് കടന്നു വരികയാണവൻ. ഭക്തപ്രഹ്ലാദന്റെ ജന്മരക്ഷയ്ക്ക് തൂണുപിളർന്ന് അവതരിച്ച നരസിംഹമൂർത്തിയുടെ ആരോമൽ പുത്രൻ, എണ്ണിയാൽ ഒടുങ്ങാത്ത ജനസാഗരം അലയടിക്കുന്ന സായന്തനത്തിൽ നാടുകാണാൻ ഇറങ്ങുന്ന ഭഗവാന് പീഠം തീർക്കുന്നവൻ. അതെ, നേടിയെടുത്തതെല്ലാം ആദരവോടെ നരസിംഹപാദങ്ങളിൽ സമർപ്പിക്കുന്ന വിനീതദാസൻ, ആഴത്തം ചീകി മിനുക്കി ആനയടിയിൽ വളരുന്ന വീരനായകൻ, പൂരം കാണാൻ വരുന്ന പുരുഷാരത്തെ ആവേശഭരിതമാക്കിക്കൊണ്ടിതാ കടന്നു വരുന്നവൻ, തെക്കൻ മലയാളത്തിന്റെ ഏറ്റവും വലിയ വാദംഗ സംഗമ ഭൂമിയുടെ നേരവകാശി നരസിംഹദാസൻ, ആനയടിക്കാരൻ അപ്പു. ഈ ആനയിട്ട് കൂടുവാൻ കടന്നു വരികയാണ്. പേരും പെരുമയും നിറഞ്ഞ വീരന്മാരെ സ്വാഗതമോദി സ്വീകരിച്ച പുത്തൻകുളത്തു നിന്നും ആന കേരളത്തിന് ലഭിച്ച മറ്റൊരു വരദാനം, സിംഹവാഹനാരൂഢയായ ശ്രീ മഹാദുർഗയ്ക്ക് കൊമ്പനായി ചവറയുടെ നായകനായി മാറുന്ന യുവകുമാരൻ കടന്നു വരികയാണവൻ. ദുർഗാദാസ പ്രജാപതി, പരിമളം വിഷ്ണു. ചവറയുടെ നാട്ടുവീഥികളോടും അറബിക്കടലിന്റെ തിരമാലകളോടും കഥകൾ പറഞ്ഞു വളരുന്ന യുവരാജാവ്, അക്ഷരം തെറ്റാത്ത വീരന്മാർ അരങ്ങുപാടുന്ന കൊല്ലത്തിന്റെ മണ്ണിൽ ആരോടും തികവാർന്നൊരു ചന്തമായി വേദികളെ കീഴടക്കിയവൻ, കോട്ടയം പട്ടണത്തിന്റെ വിരിമാറിൽ തിരുനക്കര തേവരുടെ പൂരമൊരുങ്ങി നിൽക്കുമ്പോൾ തെക്കിന്റെ ഗജപ്രഭ തീർക്കുവാനിതാ എഴുന്നള്ളി വന്നിരിക്കുന്നവൻ. പൂരത്തിന്റെ ആവേശം എന്തിനും ഏതെന്നും കാണിച്ചു പടിക്കെട്ടിറങ്ങി കടന്നു വന്നവൻ. പൂരങ്ങളുടെ പൂരമാകുന്ന തൃശൂർ പൂരത്തിന് തെക്കിന്റെ പടഹധ്വനി എന്തെന്ന് കാണിച്ചു വടക്കും നാഥന്റെ മണ്ണിൽ താരമായവൻ. ചരിത്രം രചിക്കുവാനും ചരിത്രത്തിന് ഛന്ദസ് ചാർത്തുവാനും പരിമണത്തമ്മ അനുഗ്രഹിച്ചു വിട്ട മാതംഗപുത്രൻ, ആനയടി പൂരത്തിന്റെ ആവേശസാഗരത്തിൽ ആവോളം ആറാടി ആരാധകരെ കൊതിപ്പിച്ചവൻ, പൂർണ്ണത്രയീശന്റെ വൃശ്ചികോത്സവത്തിന് പതിവായി എഴുന്നള്ളിക്കുന്ന കൊമ്പനാന ദുർഗാദാസ പ്രജാപതി, പരിമളം വിഷ്ണുവിത. കുഞ്ഞൻ വിഷ്ണുവിന്റെ കൈയും പിടിച്ച് ഈ മണ്ണിലേക്ക് കടന്നു വരുവാൻ സ്വാഗതം, സുസ്വാഗതം. ചിരിക്കുന്ന വേളയിൽ ഇതാ ശ്രീ മഹാദേവന്റെ നാമവും ചൂടി വരികയാണ് പോരാളി. താരങ്ങളെ സ്വീകരിക്കുവാൻ സാമ്രാജ്യം തീർന്നു കഴിഞ്ഞ നേരത്തെ താരമൂല്യം ചൂടി വരുന്ന രാജകുമാരൻ, കാറ്റുപോലും കൈകൂപ്പി നിൽക്കുന്ന സായന്തനത്തിൽ കാവലായി നിൽക്കുന്ന വനദുർഗ പാദം പടങ്ങി വരുന്ന തിരുമകൻ, കരുനെല്ലൂർ അമ്മയുടെ മകൻ കടന്നു വരികയാണ്. യുവരാജകേസരി ഭഗവതി പ്രിയ മാതംഗ സൂര്യൻ പേരൂർ ശിവൻ. അതെ, പിച്ചവച്ച മണ്ണിൽ നിന്നും കൊച്ചുപാദങ്ങളൂന്നി വളർന്ന് ഉത്സവ കേരളത്തിന്റെ ഉന്നതി കാണാൻ ഇറങ്ങി തിരിച്ചവൻ, പഠിച്ചു തെളിഞ്ഞ നാട് മുതൽ പയറ്റി തെളിയുവാൻ തീരുമാനിച്ചുറപ്പിച്ചവൻ, തെക്കിന്റെ കേരളത്തിന്റെ മണ്ണിൽ നിന്നും ചൈത്രയാത്ര തുടങ്ങി വടക്കൻ പടക്കളങ്ങളും തെക്കിന്റെ കളരികളും തന്റേതാക്കുന്ന തന്റേടമുള്ള പോരാളി, ചിട്ടകളിൽ കണിശത പഠിച്ച തികമാർന്ന നിലവിലെ നെഞ്ചോട് ചേർന്നവൻ, വീരനായി മാറുവാനും തീരാത്ത ആവേശം നിറയ്ക്കുവാനും പോന്ന തെക്കൻ യുവരാജാവ്, ഒരു പിടി പെരുമകൾ അകമ്പടിയാക്കുന്ന ഭാവിയുടെ വാഗ്ദാനം, ഭഗവതി പ്രിയ മാതംഗ സൂര്യൻ പേരൂർ ശിവൻ. ഈ നേരത്ത് പടിഞ്ഞാറേ ദേശം പൂരാഘോഷ കമ്മിറ്റി ടീം ആവേശം അണിയിച്ചൊരുക്കുന്ന വീരനായകൻ ഈ പുണ്യഭൂമിയിലേക്ക് വരവിനൊരുങ്ങുന്നു. വീണ്ടും ഒരു പൂരത്തെ വരവേറ്റുകൊണ്ട് കൊല്ലം പട്ടണം ഒരുങ്ങി നിൽക്കുമ്പോൾ ഇതാ ഇവിടെ ആനയൂട്ടിന് ആരവം നിറയ്ക്കുവാൻ ഒരു യുവരാജാവിന്റെ വരവ്. ഇതാ ഇവിടെ അണിചേരുകയാണ് പാലായുടെ നാട്ടിലെ യുവരാജാവ്. അക്ഷരം തെറ്റാത്ത ആവേശം കൊണ്ട് അക്ഷരനഗരി കീഴടക്കുവാൻ വരുന്ന എണ്ണം പറഞ്ഞ യുവരാജാവ് ഇതാ ഗോപുരവാതിൽ കടന്നവതരിക്കുകയാണവൻ. സാക്ഷാൽ വരാംഗ ശ്രേഷ്ഠ കുലപതി യുവരാജകേസരി വേണാട്ടുമറ്റം ശ്രീകുമാർ.
മഹത്വം കൊണ്ട് രാജാവായി നിൽക്കേണ്ടവനാണ് താനെന്ന് മലയാളത്തിന് കാണിച്ചു കൊടുത്തവൻ. പുതിയ കാലത്തിന്റെ ആവേശം യുവരാജാക്കന്മാർക്കായി തുടിക്കുമ്പോൾ അവിടെ തന്റെ നാമം കുറിച്ചിടുമെന്ന വാശിയുള്ളവൻ. അതെ, തീവാറുന്ന യുവത്വത്തിന് തീഷ്ണതയുള്ള ചട്ടക്കാരൻ തന്നെ വേണമെന്ന് തെളിയിച്ച് ആനക്കോട്ടയത്തിന്റെ പ്രിയ സാരഥി ചാലച്ചുര രാജീവിന്റെ കൈയും പിടിച്ചു കടന്നു വരികയാണവൻ. പാലകാപ്യ യുഗത്തിന് പാലായുടെ മകന് പകരുന്ന ഭാവിയുടെ വാഗ്ദാനം. വേണാട്ടുമറ്റം ശ്രീകുമാരനും സാരഥിമാർക്കും 1000 സ്വാഗതം, സുസ്വാഗതം. നടയമൻ അമരങ്ങളിൽ തലപ്പൊക്കമെന്തെന്ന് കാണിച്ചു കടന്നു വരുന്നു ഒരു യുവരാജാവ്. ആരെന്നും എന്തെന്നും എന്ന ചോദ്യത്തിന് ആവേശത്തിന്റെ സരമാരി കൊണ്ട് ഉത്തരം കൊടുത്തവൻ. ഉത്തര നാട്ടിൽ ജനിച്ച് മറ്റൊരു നാടിന്റെ മനസ്സ് കീഴടക്കുവാൻ നിയോഗം സിദ്ധിച്ചവൻ പുത്തൻകുളം അനന്തപത്മനാഭൻ. ദേശിംഗനാടിന്റെ ധീരഭൂമിയിൽ വേറിട്ട വാശിയോടെ സൂര്യനെയും വെല്ലുന്ന കാന്തിയോടെ വളർന്നു വരുന്ന ഗജപിറവി. വടക്കൻ മണ്ണിന്റെ പിറവിയിൽ നിന്ന് വീട് വാളയാർ ചുരവും കടന്നു വന്ന് ആന കേരളത്തിന് ചുക്കാൻ പിടിക്കാൻ ഒരുങ്ങുന്ന ചുടക്കുട്ടി ഗജരാജകുമാരൻ പുത്തൻകുളം അനന്തപത്മനാഭൻ. ആരാണ് താരമെന്ന ചോദ്യത്തിന് ഞാൻ തന്നെ അവതാര പിറവിയെന്ന് ഉത്തരം കൊടുത്ത തെക്കിന്റെ യുവരാജാവ്. പുതിയ പുതിയ രാജസൂയങ്ങൾക്ക് പുത്തൻകുളത്തിന്റെ മണ്ണ് കരുതി വച്ചിരിക്കുന്ന പടനായകൻ ഇതാ കടന്നു വരികയാണ്. ഇനി വരും കാലവും ഇടറാത്ത പോരാട്ടങ്ങളും ബാക്കിയുണ്ടെന്ന് തീർച്ചയാക്കിയവൻ. കടന്നുപോയവന്റെ നാമം കാതിലോതി പുത്തൻകുളത്തിന്റെ മണ്ണ് മടിയിലിട്ട് നാമം ചൊല്ലി വിളിച്ചപ്പോൾ പിച്ചവച്ച നാളിൽ തന്നെ വെറും പകരക്കാരൻ മാത്രമല്ല താനെന്നും തന്റെ നാമവും ഇവിടെ അനർത്ഥമാക്കി തീർക്കുമെന്നും ദൃഢപ്രതിജ്ഞ ചെയ്ത പോരാളി ഗജരാജകുമാരൻ പുത്തൻകുളം അനന്തപത്മനാഭനും സാരഥിമാർക്കും ആശ്രമമാലയൂട്ടിലേക്ക് സ്വാഗതം, സുസ്വാഗതം. തന്റെ ഇടത്തോടെ നിലകൊള്ളുന്ന ഗജസേനാനി പൂരങ്ങൾ കാരവം തീർക്കുവാൻ വടക്കൻ മണ്ണിൽ നിന്നും തെക്കൻ മണ്ണിലേക്ക് വന്നിറങ്ങിയവൻ. ചിറക്കര എന്ന നാടിനെ ആന കേരളത്തിൽ അടയാളപ്പെടുത്തിയ വീരപുത്രൻ ഗജസാമ്രാട്ട് ചിറക്കര ശ്രീറാം. അതെ, തന്റെ പേരിനും താവഴി പെരുമയ്ക്കും പോരാട്ട വീര്യം കൊണ്ട് മറുപടി രചിച്ച ചിറക്കരയുടെ വലിയാന. ദേശിംഗനാടിന്റെ കളരിമുറ്റത്തു നിന്നും ചുവടുറപ്പിച്ചു വളർന്ന തെക്കിന്റെ ഉയരക്കേമൻ. യുഗപ്പിറവികളെ നെഞ്ചോട് ചേർത്ത മലയാളത്തിന്റെ മറ്റൊരു ഗജവസന്തം. തെക്കൻ കേരളത്തിന്റെ മടിത്തട്ടിൽ നിന്നും വടക്കൻ പടക്കളങ്ങളിൽ വരെ കീഴടക്കി കടന്ന മാതങ്ക തമ്പുരാൻ തന്റെ സാരഥി നെന്മാറ മഹേഷിന്റെ കൂടെ ആവേശക്കടൽ തീർക്കുകയാണവൻ ഗജസമ്രാട്ട് ചിറക്കര ശ്രീറാം. ഇന്നത്തെ എണ്ണം പറഞ്ഞ ഗജനായകൻ ആഠ്യത്വത്തിന്റെ വിജയ സോപാനത്തിൽ അഴകിന്റെ വെണ്ണിക്കൊടി പാറിച്ച തെക്കൻ യുവതുർഗി. ഒത്തുനിന്ന് നേടുവാൻ ഒത്തിരി പേര് കൊതിക്കുന്നു ഉന്നത സ്ഥാനത്തിന്റെ ഉടയോൻ. അതെ, നിലവിന്റെ മത്സരഗോതിയിലും അഴകിന്റെ തിരുമടിത്തട്ടിലും മികവിന്റെ കിരീടവും ചൂടി പാടുന്ന എണ്ണം പറഞ്ഞ നായകൻ ഗജസാമ്രാട്ട് ചിറക്കര ശ്രീറാമിനും സാരഥിമാർക്കും ആശ്രാമമാലയൂട്ടിലേക്ക് സ്വാഗതം, സുസ്വാഗതം.
സൗഭാഗ്യരാജൻ. മാടി വിളിച്ച കൊമ്പൂന്നിയുടെ മടിത്തട്ടിൽ സൂര്യശോഭ പകർന്ന് വളർന്ന പാലകാപ്യൻ. മുടികൂടാതെ, അതെ മടികൂടാതെ കടകൂരിലെത്തി ശിഷ്ടജീവിതം അഷ്ടമുടി കായൽക്കരയിൽ സമർപ്പിച്ചവൻ വന്നു ചേരുകയാണ്. കഷ്ടതകൾ അകറ്റുന്ന ഇഷ്ടമൂർത്തിയുടെ നടയിൽ നിന്നും നടയമരങ്ങൾ ഉറപ്പിച്ച നാട്ടുരാജാവായി വളർന്നവൻ. പാതയിൽ പതിയായ പാർവതിക്കും പതിയായ മഹേശ്വര പുത്രനായി തൃക്കടപൂരപ്പന്റെ ചന്തമുള്ള നാടൻ കൊമ്പനാന നാട്ടുരാജാവ് ഭൈരവ രൗദ്രപ്രിയ ഗജാധിപതി ഗജരാജമന്നാടിയ തൃക്കടവൂർ ശിവരാജു. ഒരുങ്ങി നിൽക്കുകയാണ് തിരുവിതാംകൂറിന്റെ കല്യാണ. തിരുപ്പിറവി കൊണ്ട മണ്ണിൽ നിന്നും ചരിത്രം തനിക്കായി രചിച്ച തനിനാടൻ കൊമ്പനാന തിരുവൈക്കത്തപ്പന്റെ തങ്കത്തിടമേറ്റി പൂരപ്പെരുമയിലേക്ക് ചുവടുവച്ചെത്തിയ തിരുവിതാംകൂർ ഗജശ്രേഷ്ഠൻ. താരമാകുന്ന നാട്ടിൽ തന്നെ പാഠമായി നിൽക്കുന്നവൻ. അതെ, ആരവങ്ങളുടെ വേലയ്ക്ക് നായകത്വം വഹിക്കുവാൻ പാലക്കാടൻ മണ്ണിലേക്ക് പടികളെന്നെത്തിയവൻ. താരമാകുന്ന നാളിൽ തന്നെ പാറമേക്കാവിൽ പോയി പൂരം കൂടിയ ചരിത്രമുള്ളവൻ. ചെമ്പമ്പിൽ നിറമണിഞ്ഞ സൂര്യനും ചെമ്പൂത്രയിൽ വിരുന്നൊരുക്കിയ സംക്രമനാളിൽ തിടമ്പാനയായി എഴുന്നള്ളിയവൻ. തൃക്കടകൂരിൽ നിന്നും രഥമേറിയ പിന്നെ തെക്കൻ നാട് എഴുന്നേറ്റ് നിന്ന് സ്വീകരിക്കുന്ന താരപ്രമാണി. 1000 കുതിരകളെ പൂട്ടിയ തേരിൽ ദേവേന്ദ്രന്റെ ഐരാവതം തന്നെ വന്നാലും തെക്കിന്റെ തട്ടകത്തിൽ ഇവനെ വെല്ലാൻ ആളില്ല മക്കളെ. ഇത് കടവൂരാനാണ്. കടന്നു വന്ന നാളിലെല്ലാം കരിവീര കേരളത്തിന്റെ പാദമുദ്രകൾ പതിപ്പിച്ച അതേ കടവൂരാൻ. സാക്ഷാ